വരിയൊക്കെ കെട്ടിട്ടുണ്ട്. الحمد لله رب العالمين. كيف منك كيف الجو؟ هذا يمكن 1-2 اسبوع ان شاء الله خليفي مرتاح ما شاء الله. فيك سواح صح 2 سنه ما فيك لكن هذا سنه ان شاء الله فيك بقر حيوان مرتاح ما شاء الله. شجره مرتاح انسان مرتاح. الحمد لله. كيف هذا تفضل في غرب ولا شيء؟ ما في غرب. هذا الحين بقر بعدين نحط مشان عندنا فترات حد في نفر بيع في نفر بعدين مجانا. هذا الحين هو خلاص هذا فنلي يمكن 45. إذا في حليب وقت بقر في حليب 2 مرات. إذا ما في حليب وقت 1 مرة بالليل والصبح شيكو شرب. لكن شيخ هذا حليب كله وين وديه؟ هذا حليب اذا في حليب واقف ايوه يسوي سمسم نشوم. هذا روب. سوي روب ايوه سمن تقريبا لبنطه هذا تشيكو كله صغير هذا ما شاء الله ما شاء الله. هذا يمكن 2 شهر 3 شهر. هذا 2 شهر 4 شهر. ഇത് ഒമാനിയാണ്, നമ്മൾ ജബലിലാണുള്ളത്. അപ്പം ഇദ്ദേഹത്തിൻ്റെയാണ് ഈ കാണുന്ന ഫാമും കാര്യങ്ങളുമൊക്കെ. ഏകദേശം 10-45 പശുക്കളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയ തോട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ജബൽ സംഹാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് കുറച്ച് മാങ്ങ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ശരിക്കും നല്ല മധുരമുള്ളതാണ്. ഈ സംഗതിയൊക്കെ അടുത്ത മാസത്തോടുകൂടി ഏകദേശം നല്ല പാകമാകും. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല മധുരമുള്ള മാങ്ങാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഷേഖ് علي عوض هذا منطقة سمسم ونف. هذا منطقة ونف. كم سنة الحين هذا؟ هذا يمكن 1 سنة 9 شهر 8 شهر كذا. ഇപ്പോൾ ഏകദേശം 8 മാസമൊക്കെ ആയ പശുക്കളാണ് ഇത്. هذا تقريبا كم سنة هذا؟ هذا يمكن تقريبا بس يا مازن وانا تفتحون زرعه. ഇതിനിപ്പം പിന്നെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പുല്ലുകളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുല്ലുകൾ ഇടുന്നുണ്ടെങ്കിൽ ഈ സംഗതി ഇതെല്ലാം ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വിശപ്പ് വളരെ സഹിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊക്കെ ഇങ്ങോട്ട് കടന്നു വരാൻ നേരം ഭയങ്കര കുത്താൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്. ഈ ഗേറ്റ് തുറക്കുന്നതുകൊണ്ടേ ഇതെല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. ഈ
ഇപ്പൊ ഷേഖ് അലി നമ്മുടെ കൂടെ നിൽക്കുന്നതിന്റെ ആ പിൻബലത്തിലാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. الحين هذا بقر اكل زياده ليش؟ هذا سمسم برا ما في وقت دخل. ما شاء الله. ايوه هذا خلاص ما في وقت دخل. هو في بزين افتح مفتوح. تعال علي سمسم معنا. اذا علي ما موجود مشكله. يلا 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 يلا. കണ്ടോ, അത് ഭക്ഷണം കഴിക്കാനുള്ളതിന്റെ ആ ഒരു അയാൾക്ക് നോക്കി എന്ത് ബഹളം, എന്ത് ആക്രാന്തത്തോടുകൂടിയാണ് പോകുന്നത് നോക്കി. ജബൽ സംഹാനും തവിയത്തീറും കഴിഞ്ഞ് കണ്ട് നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. അപ്പൊ നമ്മളിപ്പോ തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. സൂപ്പർ ആയിരുന്നു. നിങ്ങൾ എല്ലാരും തവിയത്തീറും ജബൽ സംഹാനും ഒക്കെ പോകണം. സൂപ്പർ കാഴ്ചയാണ്. അപ്പൊ നമ്മളിത് തവിയത്തീർ ജബൽ സംഹാനൊക്കെ പോയി നല്ല കാഴ്ചകളും മനോഹരമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി നമ്മൾ വീട്ടിലേക്ക് തിരികെ എത്തി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ജബൽ സംഹാനും തവിയത്തീറൊക്കെ പോകണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ